ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ലവ്ലി സെൽഫ് ബുക്കിന് മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ക്രിസ് യു കെയിലെ കുറിച്ച് വിസ അപ്ഡേറ്റ്സ് കൂടി പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ധാരാളം പേര് യു കെയിലോട്ട് വരാനായിട്ട് കാത്തിരിക്കുന്നവരുണ്ട്. അതിൽ നേഴ്സുമാർ മാത്രമല്ല, ടീച്ചേഴ്സ്, ലാബ് ടെക്നീഷ്യൻസ്, സോഷ്യൽ വർക്കേഴ്സ്, ഫിസിയോതെറാപ്പിസ്റ്റ്, ഫാർമസിസ്റ്റ്, അങ്ങനെ ഒത്തിരി അധികം ആൾക്കാർക്ക് യു കെയിലോട്ട് വരാനായിട്ട് ആഗ്രഹമുള്ളവരുണ്ട്. അപ്പോൾ യു കെയിൽ ധാരാളം ജോബ് വേക്കൻസികൾ ഇപ്പോൾ ഉണ്ട്. നിലവിൽ ഒത്തിരി ഷോർട്ടേജ് ഉണ്ട്. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയ വിസകളൊക്കെ ഗവൺമെൻറ് പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതിലൊന്നാണ് പുതിയതായിട്ട് വരുന്ന ടീച്ചർമാർക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട്, അതായത് നേഴ്സുമാരൊക്കെ കടന്നു വരുന്നത് പോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഒക്കെ ടീച്ചർമാർക്ക് കടന്നു വരാൻ സാധിക്കുന്ന രീതിയിലുള്ള വിസയാണ് വരാനായിട്ട് പോകുന്നത്, വർക്ക് വിസയാണ് വരാനായിട്ട് പോകുന്നത്. അപ്പം വർക്ക് വിസയിൽ, സ്കിൽഡ് വർക്കർ വിസയിൽ വന്നു കഴിഞ്ഞാൽ ഉള്ള ഗുണങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. വർക്ക് വിസയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫാമിലിയെയും കുട്ടികളെ കൊണ്ടുവരാനായിട്ട് സാധിക്കും. കുട്ടികളുടെ എഡ്യൂക്കേഷൻ ഇവിടെ ഫ്രീ ആയിട്ട് നടത്താനായിട്ട് സാധിക്കും. അതുപോലെ ബാക്കിയുള്ള ഒത്തിരിയധികം ബെനിഫിറ്റ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ ഷോർട്ടേജൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ടീച്ചേഴ്സിന് കടന്നു വരാൻ സാധിക്കുന്ന രീതിയിലുള്ള, കുറച്ചുകൂടി ഈസി ആയിട്ട് കടന്നു വരാൻ സാധിക്കുന്ന രീതിയിലുള്ള വിസയാണ് വരാനായിട്ട് പോകുന്നത്. അത് 2023 സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫെബ്രുവരിയിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നതെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ വന്നു കഴിയുമ്പം അതേക്കുറിച്ചിട്ടുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് IELTS ഏത് കോഴ്സിന്, ഇപ്പം യു കെയിലോട്ട് ഏത് ജോലിക്ക് വരണമെന്നുണ്ടെങ്കിലും നമ്മുടെ ഇംഗ്ലീഷ് സ്കില്ല് നമുക്ക് അത്യാവശ്യം നന്നായിട്ട് സംസാരിക്കാനും എഴുതാനും ഒക്കെ അറിയണം. അപ്പം അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് നിങ്ങൾക്ക് നേരത്തെ ചെയ്തു വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. IELTS സ്കോറും കാര്യങ്ങളും ഒന്നും നമുക്ക് അപ്ഡേറ്റ്സ് വന്നെങ്കിൽ മാത്രമേ എത്ര സ്കോർ കറക്റ്റായിട്ട് വേണമെന്നുള്ളത് അറിയത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ്, അതായത് നിങ്ങൾക്ക് സ്പോക്കൺ ഇംഗ്ലീഷോ അല്ലെങ്കിൽ IELTS കോച്ചിങ്ങുകളോ ഒക്കെ നടത്താവുന്നതാണ് ആ സമയം കൊണ്ട്. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കാവുന്നതാണ്. ഏതൊരു ജോലിയാണെങ്കിലും എങ്ങനെ ഡയറക്റ്റായിട്ട് നമുക്ക് നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്തിട്ട് വരാം എന്നതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ ഏത് ജോബ്, ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പം ആ ഒരു രീതിയിൽ വരികയാണെങ്കിൽ നമുക്ക് ഏജൻറ്റിനൊന്നും പൈസ, ഭീമമായ തുകയൊന്നും കൊടുക്കാതെ തന്നെ ഇവിടെ എത്താനായിട്ട് സാധിക്കും. എൻ്റെ അടുത്ത് പലരും ചോദിച്ചിട്ടുണ്ട് ഇവിടെ ഒരു ടീച്ചറായിട്ട് അല്ലെങ്കിൽ ലാബ് ടെക്നീഷ്യൻ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റ് ഒക്കെ ആയിട്ട് എങ്ങനെ വരാമെന്നുള്ളത്. നമുക്ക് യു കെ ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ പോയി ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റ് സെർച്ച് ചെയ്ത് അതിൽ നോക്കുകയാണെങ്കിൽ ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിലുള്ള എല്ലാ ജോലികളും കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ഏത് ജോലിയാണ്, നിങ്ങളുടെ ജോബ് ഷോർട്ടേജ് ഒക്യുപ്പേഷൻ ലിസ്റ്റിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്കിൽഡ് വർക്കർ വിസയിൽ ഇവിടെ വരാനായിട്ട് സാധിക്കുന്നതാണ്. അതായത് വർക്ക് പെർമിറ്റോട് കൂടി ഇവിടെ വരാനായിട്ട് സാധിക്കുന്നതാണ്. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മളൊരു എംപ്ലോയറെ യു കെയിൽ കണ്ടെത്തുക എന്നുള്ളതാണ്. നമുക്ക് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഇവിടുത്തെ Tier 2 സ്പോൺസേഴ്സിൻ്റെ ലിസ്റ്റ് യു കെ ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ ഇതുപോലെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ കിട്ടും. അപ്പം നമുക്ക് നമ്മുടെ ജോബ് പ്രൊവൈഡ് ചെയ്യുന്ന എംപ്ലോയറെ കണ്ടുപിടിച്ച് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ അപ്ലൈ ചെയ്തിട്ട് വരാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ഏജൻസി ത്രൂ വരാനായിട്ട് സാധിക്കും. അപ്പോൾ ഏജൻസി ത്രൂ വരുമ്പോഴൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നല്ല ഏജൻസി ആണ് എന്നുള്ള കാര്യം മേക്ക് ഷുവർ ചെയ്യണമെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ പൈസയൊക്കെ കൊടുക്കുമ്പം ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വസ്തരായിട്ടുള്ള ഏജൻസികളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.